ഇടുക്കി ജില്ലയിലെ ഏറ്റവും ആധുനിക കാർഡിയോളജി സെന്റർ തൊടുപുഴ സ്മിത മെമ്മോറിയൽ ആശുപത്രിയിൽ പ്രവർത്തനം ആരംഭിച്ചു. സുരേഷ് ഗോപി MP കാർഡിയോളജി സെന്റർ ഉദ്ഘാടനം ചെയ്തു. കേരളത്തിലെ തന്നെ ഏറ്റവും നവീന കാത്ത് ലാബാണ് ഇതോടനുബന്ധിച്ച് സജ്ജമാക്കിയിട്ടുള്ളത്. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് 1 മാസം നീണ്ടു നിൽക്കുന്ന പ്രത്യേക കിഴിവും ആൻജിയോഗ്രാമിന് ഏർപ്പെടുത്തിയിട്ടുണ്ട്. തൊടുപുഴ സ്മിത മെമ്മോറിയൽ ആശുപത്രിയിൽ ഇടുക്കി ജില്ലയിലെ ഏറ്റവും നൂതനമായ കാർഡിയോളജി സെന്റർ പ്രവർത്തനം ആരംഭിച്ചു. ആശുപത്രിയിൽ സ്ഥാപിച്ചിരിക്കുന്ന കാത്ത് ലാബ് കേരളത്തിലെ തന്നെ ഏറ്റവും നൂതനമാണ്. രോഗികൾക്ക് റേഡിയേഷൻ വളരെ കുറഞ്ഞ തോതിലെ അനുഭവപ്പെടുകയുള്ളൂ എന്നതാണ് കാത്ത് ലാബിന്റെ പ്രത്യേകത. വളരെ കുറഞ്ഞ ചെലവിൽ മികച്ച സാങ്കേതിക വിദ്യയിലുള്ള ചികിത്സ സാധാരണക്കാർക്ക് ലഭ്യമാക്കുക എന്ന ലക്ഷ്യത്തോടുകൂടിയാണ് സ്മിത ആശുപത്രി മാനേജ്മെന്റ് കാർഡിയോളജി സെന്റർ ആരംഭിച്ചിരിക്കുന്നത്. പ്രശസ്ത കാർഡിയോളജിസ്റ്റ് ഡോക്ടർ പ്രവീൺ ചാക്കോയുടെ നേതൃത്വത്തിലാണ് ഈ അത്യാധുനിക സംവിധാനത്തോടുകൂടിയ വിഭാഗത്തിന്റെ പ്രവർത്തനം പുരോഗമിക്കുന്നത്. പ്രശസ്ത സിനിമാ താരം സുരേഷ് ഗോപി MP കാർഡിയോളജി സെന്റർ ഉദ്ഘാടനം ചെയ്തു. ഡോക്ടർ പ്രവീൺ ചാക്കോ അടക്കമുള്ള ഡോക്ടർ ടോമി വർഗീസ് അടക്കമുള്ള ഡോക്ടേഴ്സിന്റെ ശൃംഖലയ്ക്ക് അവർക്ക് സപ്പോർട്ടായിട്ടുള്ള പാരാമെഡിക്സ് എല്ലാവരും ഈ സംവിധാനത്തിന് മൊത്തത്തിൽ, അതുപോലെ തന്നെ ഈ ചടങ്ങ് അനുഗ്രഹിക്കാനായി ഇവിടെ എത്തിയിട്ടുള്ള സഹൃദയർക്കും എല്ലാവർക്കും എന്റെ വിനീത നമസ്കാരം. 8 മാസമായിട്ട് തൊടുപുഴയിൽ പ്രവർത്തനം ആരംഭിച്ച് ഒരു തിലകക്കുറിയായി മാറിക്കൊണ്ടിരിക്കുന്ന സ്മിത ഹോസ്പിറ്റൽസിന്റെ പുതിയ സങ്കല്പം കാർഡിയോളജിയുമായി ബന്ധപ്പെട്ട് കാത്ത് യൂണിറ്റും ചേർന്ന് ഹാർട്ട് ബീറ്റ് എന്ന് പറയുന്ന ഒരു പദ്ധതിക്കാണ് ഇവിടെ തുടക്കം കുറിച്ചിരിക്കുന്നത്. എല്ലാവരുടെ ആശംസകളും ആ സംവിധാനത്തിൽ നേരുകയാണ്. കേരളത്തിന്റെ ഒരു സമ്പദ്ഘടനയും കേരളത്തിലെ ഒരുപക്ഷെ രോഗികളായി തീരുന്ന ഒരു വിഭാഗത്തിന്റെ സമ്പദ്ഘടനയും സാമ്പത്തികാവസ്ഥയും ഒക്കെ ഉൾക്കൊള്ളുന്ന തരത്തിലുള്ള പ്രവർത്തന സ്വഭാവം വാഗ്ദാനം ചെയ്യുന്ന ഒരു സ്ഥാപനം കൂടിയാണ് സ്മിത ഹോസ്പിറ്റൽസ് എന്ന് പറയുന്നത്. അതിയായ സന്തോഷമുണ്ട്. ചടങ്ങിൽ ഇടുക്കി ഡെപ്യൂട്ടി കളക്ടർ ഷൈജു P. ജേക്കബ്, SP R. കറുപ്പുസ്വാമി എന്നിവർ വിശിഷ്ട അതിഥികളായി പങ്കെടുത്തു. സ്മിത മെമ്മോറിയൽ ആശുപത്രി ചെയർമാൻ പത്മഭൂഷൺ ഡോക്ടർ സുരേഷ് അഡ്വാനി, ആശുപത്രി വൈസ് ചെയർമാൻ ഗീത അഡ്വാനി എന്നിവർ പങ്കെടുത്തു. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് പ്രത്യേക ഓഫറും രോഗികൾക്കായി ഏർപ്പെടുത്തിയിട്ടുണ്ട്. ജൂൺ 26 മുതൽ ജൂലൈ 25 വരെയുള്ള കാലയളവിൽ ആൻജിയോഗ്രാമിന് പകുതിയിൽ കുറഞ്ഞ തുകയായ 4,999 രൂപ മാത്രമാണ് ആശുപത്രി ഈടാക്കുന്നത്.